വിപണിയെ ലക്ഷ്യം വെച്ച് ചെണ്ടുമല്ലി കൃഷി ചെയ്ത് വിജയം കൈവരിച്ചിരിക്കുകയാണ് പയ്യന്നൂരിലെ ഒരു കൂട്ടം യുവാക്കൾ. പയ്യന്നൂർ എടാട്ടെ കൈരളി സ്വാശ്രയ സംഘത്തിലെ 25 വരുന്ന യുവാക്കളാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. കോവിഡ് മഹാവ്യാധിയുടെ വ്യാപനത്തെ തുടർന്ന് അന്യസംസ്ഥാനത്തു നിന്നും പൂക്കൾ വിൽപ്പനയ്ക്കെത്തിക്കുന്നതിൽ സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ പൂക്കൾക്കായി ആവശ്യക്കാർ ഏറെയാണ്. കൂട്ടായ്മയുടെ വിജയം തന്നെയാണ് ചെറുകാറ്റിൽ തലയാട്ടി പൂത്തുലിഞ്ഞു നിൽക്കുന്ന ഈ ചെണ്ടുമല്ലിപ്പൂക്കൾ. ഇതിനോട് ചേർന്ന് ചേന, മഞ്ഞൾ, ഇഞ്ചി, കപ്പ, മധുരക്കിഴങ്ങ്, വാഴ, നിലക്കടല, പറങ്കി തുടങ്ങിയവയും കൃഷി ചെയ്യുന്നുണ്ട്. സർക്കാരിന്റെ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഇവർ ജൈവ കൃഷി ആരംഭിച്ചത്. കാർഷിക സംസ്കൃതിയെ തിരിച്ചുപിടിക്കാനാണ് വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന കൃഷിയിൽ തൽപരരായ 25 യുവാക്കൾ കൂട്ടുചേർന്ന് കൈരളി സ്വാശ്രയ സംഘം രൂപീകരിച്ചതെന്ന് സംഘം സെക്രട്ടറി എം വി സുമേഷ് പറയുന്നു. നമ്മള് കൈരളി സ്വാശ്രയ സംഘം എന്നുള്ള സംഘം രൂപീകരിച്ചുകൊണ്ട് ഏതാണ്ട് 25 യുവാക്കൾ സംഘടിച്ച് വിവിധങ്ങളായ കൃഷികൾ ഈ പ്രദേശത്ത് നമ്മൾ നടത്തിയിട്ടുണ്ട്. നെൽകൃഷി, പ്രധാനമായ നെൽകൃഷി, അതുപോലെ കിഴങ്ങ് കൃഷി, വാഴക്കൃഷി, പിന്നെ മറ്ട് ഒരുപാട് കൃഷി രീതികൾ, കടലക്കൃഷി ഒക്കെ ചെയ്തു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ട് കാർഷിക വികസന ബാങ്ക് പയ്യന്നൂര് ബാങ്ക് സെക്രട്ടറി ശ്രീ പ്രിൻസിന്റെ അഭ്യർത്ഥനയും അതുപോലെ അദ്ദേഹത്തിന്റെ സാങ്കേതിക നിർദ്ദേശങ്ങളും അടിസ്ഥാനത്തിലാണ് നമ്മളൊരു 20-25 സെന്റ് സ്ഥലത്ത് ഈ പൂക്കൃഷി ആരംഭിച്ചത്. അതിന് അദ്ദേഹത്തിൻ്റെതായ നിർദ്ദേശങ്ങൾ മുൻകാലങ്ങളിൽ അദ്ദേഹം നടത്തി വിജയിപ്പിച്ച് ഉണ്ടായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ കുഞ്ഞുമകനം കൃഷിഭവനിൽ നിന്നുണ്ടായ പ്രോത്സാഹനം, അതും നമ്മൾ ഈ കൃഷി ഏറ്റെടുക്കുന്നതിന് നമുക്ക് പ്രചോദനമായിട്ടുണ്ട്. ആ പ്രചോദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സംരംഭത്തിലേക്ക് തുനിഞ്ഞത്. അപ്പോൾ ആദ്യം നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് ഇത്തരം നേട്ടം, ഇത്രയും പൂക്കൾ മെച്ചം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. പക്ഷേ ഇത് ആ ശാസ്ത്രീയമായി പ്രിൻസിന്റെ അടക്കം നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയമായി ചെയ്തപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു നേട്ടമാണ് ഇതുണ്ടായത്. ഇത് വരും കാലങ്ങളിൽ നമുക്ക് ഇത്തരം കൃഷി ചെയ്യുന്നതിന് പ്രോത്സാഹനം നൽകി കിട്ടത്തക്ക രീതിയിലാണ് ഇതിന്റെ വളവ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും നമുക്ക് പ്രോത്സാഹനം ഉണ്ടാക്കും, വരും കാലങ്ങളിൽ നല്ല രീതിയിൽ നടത്താൻ പറ്റുന്നുണ്ടെന്ന് പ്രതീക്ഷയുണ്ട്. ഭക്ഷ്യകൃഷിയോടൊപ്പം തദ്ദേശീയമായി കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂക്കൾ ഓണത്തിന് വിപണിയിലെത്തിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. പരീക്ഷണാടിസ്ഥാനത്തിൽ 20 സ്ഥലത്ത് 300 തൈകളാണ് ഇവർ നട്ടത്. പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള നേട്ടമാണ് ഇവർക്ക് ചെണ്ടുമല്ലി കൃഷിയിൽ ഉണ്ടാക്കാൻ സാധിച്ചത്. വരും വർഷങ്ങളിൽ കൂടുതൽ വിപുലമായി പൂക്കൃഷി ചെയ്യാനുള്ള പ്രചോദനമാണ് ഇതിലൂടെ ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. സോലെ ന്യൂസ്, പയ്യന്നൂർ.